ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാനൊരു കുഞ്ഞൊരു സെഗ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേ, അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളൊരു കുഞ്ഞു സെഗ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നിപ്പോൾ ഞാനിവിടെ രാവിലെ നേരത്തെ ഒരു 4 മണിയായപ്പോൾ തന്നെ എണീറ്റു കേട്ടോ. കാര്യം ചേട്ടന് രാവിലെ മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ മോർണിംഗ് ഷിഫ്റ്റ് ഒക്കെ ആകുമ്പോൾ 5:30 ഷിഫ്റ്റാണ്. അപ്പോൾ 5:30 അല്ല 6 മണിവരെ ഷിഫ്റ്റാണ്. അപ്പോൾ 5:30 വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ ഇഡ്ഡലിക്ക് ഇട്ടിരുന്നു. അപ്പോൾ ഇഡ്ഡലി ആക്കി. ഇഡ്ഡലി ഇപ്പോൾ പെട്ടെന്ന് ആവുമല്ലോ നമുക്ക്. പിന്നെ ചമ്മന്തി അരക്കാൻ ഇപ്പോൾ അത്രയധികം പണിയില്ല. ഉള്ളിയും തക്കാളിയും കൂടെ വാട്ടി വേഗം ഒരു ചമ്മന്തി അരക്കാലോ. നാളികേരൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കഴിച്ചത് ചേട്ടന് ഭക്ഷണമൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി. ഒരു 8 മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ എണീറ്റത്, ഞാനും മക്കളൊക്കെ എണീറ്റത്. അപ്പോൾ ഞാനും മക്കളൊക്കെ എണീറ്റതിന് ശേഷം ഞാൻ അവർക്ക് ബ്രഷൊക്കെ ചെയ്ത് കൊടുത്ത് അവർക്കാണ് ആദ്യം ഭക്ഷണം കൊടുക്കുക. ഞാനെപ്പോഴും ഇപ്പോൾ അമ്മമാർ സാധാരണ അങ്ങനെയാണല്ലോ, ആദ്യം നമ്മൾ മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം അല്ലേ നമ്മൾ കഴിക്കുക. അപ്പോൾ ഞാൻ ആദ്യം മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം ബാക്കി അവരുടെ പാത്രത്തിൽ തന്നെ അവർ ബാക്കിയാക്കി വെച്ചിട്ട് ബാക്കി അവരുടെ പാത്രത്തിൽ തന്നെ അവരൊരെണ്ണം പകുതി കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അല്ല, അവർക്ക് ഒരു 4-5 എണ്ണം കഴിച്ചതിന് ശേഷം ബാക്കി വന്നപ്പോൾ ഒരെണ്ണം പകുതിയൊക്കെ അവർ നിർത്തി. അപ്പോൾ അതും പിന്നെ ഞാൻ 2 എണ്ണം കൂടെ 2 ഇഡ്ഡലിയാണ് കഴിച്ചത്. കാര്യം ഞാൻ ഡയറ്റിങ്ങാണ്. ഡയറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് പ്രോട്ടീൻസ് മാത്രം അല്ലെങ്കിൽ എന്താ പറയുക നല്ല നല്ല ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് ഡയറ്റിങ് അങ്ങനെയൊന്നുമില്ല. കഴിക്കുന്നതിന് കുറച്ച് എമൗണ്ട് കുറച്ച് കുറച്ച് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള ഡയറ്റിംഗ് അല്ല കേട്ടോ. അപ്പോൾ ഞാൻ 2 ഇഡ്ഡലി പിന്നെ പകുതി മക്കൾ കഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ഒരു പകുതി ഇഡ്ഡലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അവർ കഴിച്ച പാത്രത്തിൽ തന്നെയാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഞാൻ ഒരു 10 മിനിറ്റ് ഭക്ഷണം കഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പാലുണ്ടാക്കി കുടിച്ചു കേട്ടോ. കാര്യം ഹോർലിക്സ് ഉണ്ടായിരുന്നു, മക്കൾക്ക് ഹോർലിക്സ് പാൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഹോർലിക്സ് ഉണ്ടായിരുന്ന കാരണം ഞാൻ ഹോർലിക്സ് ഇട്ട് ഒരു കപ്പ് പാൽ കുടിച്ചു. പാലങ്ങനെ ഞാൻ കുടിക്കുന്ന ശീലമൊന്നുമില്ല. കാര്യം ചേട്ടനുള്ള ടൈമിൽ നമ്മൾ രാവിലെ ചായ കുടിക്കുമ്പോൾ ചായയാണ് കുടിക്കാറ്, ചേട്ടനൊപ്പം ചായയാണ് കുടിക്കുക. അപ്പോൾ എനിക്ക് പാൽ കുടിക്കാൻ കൊതിയായിട്ട്, കാര്യം ഹോർലിക്സ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെ പാലുണ്ടായിരുന്നു, അപ്പോൾ പാലുണ്ടാക്കി കുടിച്ചു. മക്കൾ പാൽ കുടിക്കുന്ന ശീലമില്ല കേട്ടോ, രാവിലെ കുടിക്കില്ല, വൈകുന്നേരമാണ് അവർ പാൽ കുടിക്കുക. ഇന്നാണ് ഉച്ചയ്ക്ക് ഇവിടെ ഒരു 8 പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഗ്യാസൊക്കെ കഴിയാറാകുമ്പോൾ ചെറുതായിട്ടൊന്ന് ലീക്കാവുന്ന പോലെ ഒരു നല്ല മണം വരില്ലേ ഗ്യാസിൻ്റെ ഒക്കെ. അപ്പോൾ ഉച്ചനേരത്തെ നമ്മൾ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞ് ചോറ് വയ്ക്കാനായി നോക്കുന്ന സമയത്ത് ഭയങ്കര മണം വരുന്നു ഗ്യാസിൻ്റെ. അപ്പോഴാണ് എനിക്ക് ഭയങ്കര പേടിയുള്ളൂ. കാര്യം ഞാനും പിള്ളേരും തനിച്ചുള്ളൂ, എന്തെങ്കിലും വന്നാലും നമുക്ക് പേടിയല്ലേ, ടെൻഷൻ ആവില്ല. പിന്നെ ചേട്ടനില്ല, ഡ്യൂട്ടിക്കും പോയി. അപ്പോൾ ഇതിൻ്റെ തലേദിവസമാണ് വെച്ചെങ്കിൽ വൈകുന്നേരം നേരത്തെ ചെറുതായിട്ടൊന്ന് തീ പാളിയതായിരുന്നു ആ ഓസിൻ്റെ അതിൽ കൂടെ ചെറുതായിട്ടൊന്ന് തീ പാളി. അപ്പോൾ എനിക്ക് അതൊക്കെ മനസ്സിൽ വെച്ച് കാരണം ഇങ്ങനെ ലീക്കേജ് വരുമ്പോൾ ഭയങ്കര പേടി. അപ്പോൾ ഞാൻ അങ്ങനെ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ഗ്യാസിൻ്റെ ഭയങ്കര മണം വരുന്നു, ചോറ് വെച്ചിട്ടില്ല, ചോറ് വയ്ക്കാൻ എനിക്ക് പേടിയാവണം എന്ന് വിളിച്ച് പറഞ്ഞു. പാള് പറഞ്ഞു നീ ഒന്നുകൂടെ നോക്ക്, ഒന്നുകൂടെ നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ പറയും, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് വീണ്ടും നോക്കി, എന്നാലും ഭയങ്കര മണം മണം അങ്ങനെ നിൽക്കുന്നില്ല നന്നായി. പിന്നെ ജനലൊക്കെ തുറന്നിട്ട് മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ പറ്റുന്നില്ല, മണം വരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ശരിയാണ്, ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചേട്ടൻ സഫ്രാണി ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സഫ്രാണി ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയാണ്. ഈ ബിരിയാണിയിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്താ പറയുക മസാല ഉണ്ടാവും, സാധാരണ ബിരിയാണിക്ക് പോലെ തന്നെ മസാല ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ കണ്ടോ ചിക്കൻ്റെ വേറെ തരം, അതായത് ചെട്ടിനാട് ചിക്കനോ അങ്ങനെ എന്തുവാണ് ഫ്രണ്ടിൽ, അതായത് ടോപ്പിൽ അവർ വെക്കുക, ഒരു 3-4 പീസ് ഉണ്ടാവും അതിൻ്റെ. പിന്നെ ഉള്ളിൽ ഒരു 3-4 പീസോളം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു ഫാമിലി പാക്ക് പോലത്തെ ആണോ മേടിച്ചത്, നമ്മളിപ്പോൾ 4 പേരുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ കൂട്ടുന്നില്ല, എന്നാലും ഒരു ഫാമിലി പാക്ക് ആയിട്ടാണ് മേടിച്ചത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ ഇതിലൊരു മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, മുട്ട ഉണ്ടാവാറുണ്ട് ചില സമയത്ത്. നല്ല അടിപൊളി ടേസ്റ്റാണ് സഫ്രാണി ബിരിയാണി. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് സഫ്രാണി ബിരിയാണി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചെറുതായൊന്ന് ചായ കുടിച്ചു. ചേട്ടൻ വന്നു അപ്പോഴേക്കും, ചേട്ടൻ മോർണിംഗ് ഷിഫ്റ്റ് പോയിട്ട് ഒരു ഉച്ചയ്ക്ക് ഒരു 3 മണി 2 മണി 2:30 ഒക്കെ ആയപ്പോഴേക്കും ആൾ വന്നു കേട്ടോ. ആൾ വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ഒരു വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ എന്നിട്ട് നമ്മൾ ചായ കുടിച്ചു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 5 മണിക്ക് അക്കാദമി പോയിട്ടോ സ്കേറ്റിങ്ങിൻ്റെ. കാര്യം ഇവിടെ അവർ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് ക്ലാസ് എടുക്കുന്നത് 7 മണി തൊട്ട് 8:30 വരെയാണ്. അപ്പോൾ ഇവിടെ അക്കാദമിയിലും ക്ലാസ് എടുക്കുന്നുണ്ട് ആൾക്ക്. ഇവിടെ ഇവിടുത്തെ കോച്ചിന് ഒരു അക്കാദമി ഉണ്ട് കേട്ടോ, സ്കേറ്റിംഗ് അക്കാദമി. അപ്പോൾ അവിടെ 5 മണി തൊട്ട് 7 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ ചേട്ടൻ നേരത്തെ വന്ന കാരണം നമ്മൾ അക്കാദമിയിലാണ് ക്ലാസ്സിന് പോയത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിന് പോകാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരം നമുക്ക് മോളുക്ക് ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് ഡിക്കാത്തലോൺ പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നേരത്തെ ക്ലാസ് കഴിഞ്ഞാലല്ലേ ഡിക്കാത്തലോൺ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഡിക്കാത്തലോൺ ഒരു 10 മണിയായി കഴിഞ്ഞാൽ അടയ്ക്കും. അപ്പോൾ നമുക്ക് ഒരു 7 മണിയാവുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഒരു 8:30 ആയിട്ടാണ് ചേട്ടൻ പറഞ്ഞ, 8:30 ആയിട്ട് നമുക്ക് ഇറങ്ങിയാൽ മതി.
അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴേക്കും മക്കൾക്ക് വേഗം ഫുഡൊക്കെ കൊടുത്തു. ഇനി അവിടെ എത്തുമ്പോൾ അവർക്ക് വിശന്നാലോ, തിരിച്ചു വരുമ്പോൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഉറങ്ങിപ്പോയാലോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ വൈകുന്നേരം നേരത്തെ തന്നെ നാളേക്കുള്ള കറിയും വെച്ചു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടനുള്ള സമയത്ത് നമുക്ക് ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ചേട്ടൻ ഉണ്ടല്ലോ, ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് എനിക്കത് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, ഗ്യാസ് ഞാൻ ഓണാക്കിയിട്ട് കറി വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കറി വെച്ച് വെച്ചിട്ട് ഞാൻ, അപ്പോൾ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് പോകാൻ മെട്രയായല്ലോ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം നേരത്തെ ഡികാത്ലോൺ പോയി. ഡികാത്ലോൺ പോകാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് റണ്ണിങ് ഷൂ ഇല്ല. റണ്ണിങ് ഷൂ ഉണ്ട്, പഴയതായി. അപ്പോൾ അവൾക്ക് ഒരു പുതിയ റണ്ണിങ് ഷൂ വാങ്ങണമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. കാര്യം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് ഐറ്റംസ് നമുക്കറിയാലോ, ഡികാത്ലോണിലെ സ്പോർട്സ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. സ്പോർട്സ് ഐറ്റംസിൻ്റെ കളക്ഷനേ ഉള്ളൂ അവിടെ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പോയതാണ് കേട്ടോ അത് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾക്ക് നമ്മൾ റണ്ണിങ് ഷൂ ഒക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു മൊജിറ്റോ ഒക്കെ കഴിച്ചു. അതും കൂടെ കഴിച്ചപ്പോൾ നമ്മുടെ വയറൊക്കെ ഫുള്ളായിട്ടോ. കാര്യം അങ്ങനെ ചേട്ടൻ ഓർഡർ ചെയ്തത് വെർജിൻ മൊജിറ്റോ ആയിരുന്നു. അത് നല്ല പുതിനയിലൊക്കെ ഇട്ട് നല്ല എന്താ പറയുക, ലൈം കുടിക്കുന്ന ടേസ്റ്റായിരുന്നു. നല്ല തണുത്ത ലൈം കുടിക്കുന്ന ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനാണ് ശരിക്കും പറഞ്ഞത് ഗ്രീൻ ആപ്പിളിൻ്റെ മൊജിറ്റോ ആയിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നല്ല ജ്യൂസൊക്കെ കുടിച്ച് നല്ല റിഫ്രഷ് ആയി. ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് പിന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻസിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും വേണം കേട്ടോ. താങ്ക് യു, ബൈ ബൈ.